ഐ പി എല്ലിൽ ഇന്ന് നടക്കുന്ന മാച്ച് നമ്പർ 12 ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും വാങ്കഡയിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തെക്കുറിച്ചുള്ള കംപ്ലീറ്റ് മാച്ച് പ്രിവ്യൂ ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനു മുൻപായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശകലനങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനാബിൾ ചെയ്യൂ. ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടു തുടങ്ങിയ ചെന്നൈയും രാജസ്ഥാനും രണ്ടാം മത്സരത്തിൽ വിജയവഴിയിൽ തിരിച്ചെത്തിയിരുന്നു. ആദ്യം തന്നെ ഈ രണ്ട് ടീമുകളും ഐ പി എല്ലിൽ ഏറ്റുമുട്ടിയപ്പോഴുള്ള കണക്കുകൾ നോക്കാം. ഐ പി എൽ ചരിത്രത്തിൽ 23 തവണ ചെന്നൈയും രാജസ്ഥാനും നേർക്കുനേർ വന്നപ്പോൾ 14 തവണയും വിജയിച്ചത് ചെന്നൈ ആയിരുന്നു. 9 തവണ മാത്രമാണ് രാജസ്ഥാന് വിജയിക്കാനായത്. അതുകൊണ്ട് തന്നെ കണക്കുകളിൽ ചെന്നൈക്ക് തന്നെയാണ് ആധിപത്യം. എന്നാൽ കഴിഞ്ഞ സീസണിൽ ഏറ്റുമുട്ടിയ രണ്ട് കളിയിലും രാജസ്ഥാനാണ് വിജയിച്ചത്. ഇനി രാജസ്ഥാൻ റോയൽസിന്റെ ടീം ഫോർമേഷനിലേക്ക് വന്നാൽ ബൗളിങ്ങിനേക്കാൾ കൂടുതൽ ബാറ്റിംഗിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ടീമാണ് അവർ. കഴിഞ്ഞ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ബൗളർമാർ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ചേസിംഗിൽ തോൽക്കാവുന്ന ഒരു മത്സരം മില്ലറും മോറിസും അട്ടിമറിക്കുകയായിരുന്നു. ബെൻ സ്റ്റോക്സിന്റെ അഭാവം നികത്താൻ തനിക്ക് സാധിക്കുമെന്ന് ഡേവിഡ് മില്ലർ കഴിഞ്ഞ മത്സരത്തിലൂടെ കാണിച്ചു തന്നു. എന്നാൽ ഓപ്പണിംഗിൽ മികച്ച തുടക്കം ലഭിക്കാത്തതാണ് രാജസ്ഥാന്റെ പ്രശ്നം. കഴിഞ്ഞ രണ്ട് കളിയിലും നിരാശപ്പെടുത്തിയ ഓപ്പണർ മനാൻ ബഹോറയ്ക്ക് പകരം യുവതാരം യശസ്വി ജയ്സ്വാൾ ഇറങ്ങാനുള്ള ഒരു ചെറിയ സാധ്യത തള്ളിക്കളയാനാവില്ല. മധ്യനിരയിൽ സഞ്ജു സാംസണും ഡേവിഡ് മില്ലറും ക്രിസ് മോറിസും ഒരിക്കൽ കൂടി മികവ് തെളിയിച്ചാൽ രാജസ്ഥാനെ പിടിച്ചുകെട്ടാൻ ചെന്നൈ നന്നായി വിയർക്കും. ഇനി അടുത്തതായി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ടീം ഫോർമേഷനിലേക്ക് വന്നാൽ പഞ്ചാബിനെതിരെ നേടിയ അനായാസ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് അവർ മൂന്നാം മത്സരത്തിനിറങ്ങുന്നത്. 9 നമ്പർ വരെ മത്സരം അട്ടിമറിക്കാൻ കഴിയുന്ന ആഴമേറിയ ബാറ്റിംഗ് നിര ചെന്നൈക്കുണ്ട്. ഓപ്പണിംഗിൽ യുവതാരം ഋതുരാജ് ഗെയ്ക്വാദ് ഫോമിലേക്ക് എത്താത്തത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഗെയ്ക്വാദിന് പകരം വെടിക്കെട്ട് താരം റോബിൻ ഉത്തപ്പയെ പരീക്ഷിക്കണമെന്നുള്ള ശക്തമായ ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ടീമിന്റെ ഭാവി എന്ന് മുദ്രകുത്തിയ ഗെയ്ക്വാദിനെ പുറത്തിരുത്തുമോ എന്നത് കണ്ടറിയണം. യുവതാരം എന്ന പരിഗണനയിൽ ഗെയ്ക്വാദിന് ഇനിയും അവസരങ്ങൾ നൽകാൻ തന്നെയാവും ധോണിയുടെ തീരുമാനം. ചെന്നൈക്ക് ഇവിടെ കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നത് പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിലെ ബൗളർമാരുടെ പ്രകടനമാണ്. ഇത്തവണയും ദീപക് ചാഹറിന്റെ തുടക്ക ഓവറുകൾക്ക് മുൻപിൽ രാജസ്ഥാൻ മുട്ടുകുത്തിയാൽ ചെന്നൈയുടെ വിജയം അനായാസമാകും. രണ്ട് ടീമും കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ചതുകൊണ്ട് വിന്നിംഗ് കോമ്പിനേഷനിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന് തോന്നുന്നില്ല. മഹേന്ദ്ര സിംഗ് ധോണിയുടെ തന്ത്രങ്ങളെ തകർക്കാൻ യുവനായകനായ സഞ്ജു സാംസണിന് സാധിക്കുമോ എന്നത് ഇന്ന് കണ്ടറിയാം.